Hello friends, welcome to Praveen Food and Travel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പറയുന്നത് ഒരു അടിപൊളി ഓറിയോ മിൽക്ക് ഷേക്ക് ആണ്. ഈ ഓറിയോ മിൽക്ക് ഷേക്ക് കുഞ്ഞു കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മിൽക്ക് ഷേക്ക് ആണ്. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ തന്നെ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം മിക്സിയുടെ ജാറിലേക്ക്. പാല് നിങ്ങൾക്ക് തണുത്ത പാലാണ് ഏറ്റവും നല്ലത്. തണുത്ത പാല് ഒഴിച്ചു കൊടുക്കുക. ഇനി പൊടിച്ചു വെച്ചിരിക്കുന്ന ഓറിയോ ബിസ്ക്കറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ചു വെച്ചിട്ട് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് കുറച്ച് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഐസ്ക്രീം വാനിലയോ ചോക്ലേറ്റോ ഏത് വേണോ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫ്ലേവർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ വാനിലയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മധുരം ആവശ്യത്തിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഓറിയോ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അടിപൊളി ഓറിയോ മിൽക്ക് ഷേക്ക്. നമുക്ക് ഇതിന്റെ കൂടെ ഇനി നമുക്ക് ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ചു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ആ ടോപ്പിലൊന്ന് ഇത് ചെയ്യാൻ വേണ്ടിയാണ്, ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. അതിന്റെ കൂടെ നമുക്ക് ഒരു ലേശം വാനില ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഒരു ചോക്ലേറ്റ് സ്റ്റിക്ക്. ഇപ്പൊ തന്നെ നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിത് കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഓറിയോ മിൽക്ക് ഷേക്ക് റെഡിയാണ്. നമുക്കിത് നല്ല അടിപൊളിയാണ്. ഇപ്പൊ മഴക്കാലമാണ് എങ്കിലും ചൂട് സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്ക് ആണ്. ആ ചോക്ലേറ്റിന്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല. നമുക്ക് നമ്മുടെ മോന് കൊടുത്തു നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. താങ്ക് യു.